ഹലോ ഗൈസ്, അപ്പം ഞാൻ പുതിയൊരു ഗെയിമായിട്ടാണ് ഗൈസ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ അതൊരു ഗെയിമാണ് ടൈസ്. ഇതാണ് ടൈസ് ഗെയിം. അതിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് ഗെയിം ഓഫ് റോഡ് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടായിട്ട് ഗൈസ്. ഓഫ് റോഡ് അഡ്വഞ്ചർ ഇതാണ് ആ ഗെയിം വരുന്നത്. നമുക്ക് ഇട്ട് നോക്കട്ടെ ഗൈസ്, കളിച്ചു നോക്കാം. ഇട്ടിട്ടുണ്ട്. ഇത് വരണം ഗൈസ്, ഇത് സ്റ്റാർട്ടാവണം. എന്താ ഗൈസ് വരാത്ത? എനിക്കൊന്നും അറിയില്ലേ ഗൈസ്. അപ്പിതാ ഗൈസ് ഗെയിം കിട്ടിയിട്ടുണ്ട്, വന്നിട്ടുണ്ട് ഗൈസ്. അത് നമുക്കൊന്ന് കളിച്ചോക്കാം ഗൈസ്. കളിച്ചോക്കണേ. പൈസ എടുക്കണേ ഗൈസ്. ഇതൊക്കെ പൈസ ഉണ്ട് ഗൈസ് ഉള്ളത്. ഇവിടെ കാണുന്നത് പൈസ ഇതൊക്കെ. ഇപ്പൊ നേരെ ഞാൻ പോട്ടെ ഗൈസ്. ഞാൻ വിടാ ഗൈസ് വണ്ടി ഫാസ്റ്റ് ആക്കാം. നമുക്ക് ഇവിടേക്ക് എത്തിയ ഗൈസ്. ഓഫ് റോഡിങ് മാരി നമുക്ക് ഇനി ഇവിടേക്ക് എത്തിയ ഗൈസ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല ഗൈസ്. ഓ 1500 ഗൈസ്. ഗോൾഡൻ പൈസ ഉണ്ട് പോയ ഗൈസ്. കണ്ട ഗൈസ്, അടിപൊളി ഗെയിമാണ് ഗൈസ്. പുതിയൊരു ഗെയിമാണ് ഗൈസ്. ഞാൻ പ്ലേ സ്റ്റോറിലൊന്ന് കണ്ടപ്പോൾ കയറ്റിയൊക്കെയതാണ് ഗൈസ്. പിന്നെ പേരെങ്കിലും മറക്കട്ടെ ഗൈസ്. എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറ്റിയൊക്കെ ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഗൈസ് ഈ ഗെയിം. ഓഫ് റോഡ് അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിമാണ് ഗൈസ്. ഇത് അടിപൊളിയാണ് ഗൈസ്. ഇതിൽ കുറേ ഇതുണ്ട് ഗൈസ്. കണ്ടില്ല ഗൈസ്, റാമ്പ് മാരിച്ച് ഇതടക്കം ഉണ്ട് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ? വെള്ളത്തിൽ വീണാൽ നമുക്ക് വെള്ളത്തിൽ കൂടി എങ്ങനെ വിടുക ഗൈസ്. കണ്ട ഗൈസ്, ഇപ്പം ഞാൻ ഔട്ടായി. വെള്ളത്തിൽ വീണാൽ കുറച്ചും കൂടി ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് പോയാൽ നമ്മൾ മറ്റേതായി തോറ്റു. അയ്യോ ഗൈസ്, ഗോൾഡ് കിട്ടി ഗൈസ്. ഒറ്റൊന്ന് കിട്ടിയാണ് ഗൈസ് ഗോൾഡ് പൈസ. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് കുഴപ്പമില്ല. എനിക്കൊരു കുഴപ്പമില്ല ഗൈസ്. ഗോൾഡ് ഒറ്റൊന്ന് കിട്ടിയിട്ടുള്ളൂ. ഫാസ്റ്റായി പോയി എടുക്കണമായിരുന്നു ഗൈസ്. എന്നാലും കിട്ടുമായിരുന്നു. എന്നാൽ നല്ല കിട്ടുമായിരുന്നു ഗൈസ്. നല്ല ഫുള്ള് ചിലപ്പം കുറേ കിട്ടുമായിരുന്നു. 4-5 കിട്ടിയിരുന്നു ഗൈസ്. ഗൈസ് വെള്ളത്തിൽ കൂടിയാണ് ഗൈസ് ഞാൻ പോണത്. അയ്യോ ഗൈസ്, ഓഫ് റോഡാണ് ഗൈസ്. ആദ്യമായിട്ട് ഞാൻ കളിക്കണ ഗൈസ്. എനിക്ക് ചെറിയൊരു പേടി. ഞാൻ ഔട്ടാവുക വിചാരിച്ചിട്ട്. ഈ വെള്ളത്തിൽ കുഴപ്പമില്ല ഗൈസ്. ഓടാൻ പറ്റുന്ന വെള്ളമാണ് ഗൈസ് ഇത്. ഗൈസ് ഞാൻ പറപ്പിച്ച് വിടാൻ പോകുന്നത്. എന്താ ഗൈസ്, മുന്നിൽ പറ്റത്തിൻ്റെ സാധനം കൂടി ഗൈസ്. ഇടിച്ചിട്ട് പോയ സാധനത്തിന് ഒറ്റ മിനിറ്റ് ഗൈസ്. പോയിട്ടുണ്ട്. ഇനി ഒറ്റ മിനിറ്റ് ഒന്നും വേണ്ട ഗൈസ്. നേരെ വണ്ടി ലേസ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഒന്ന് വരാല്ലേ ഗൈസ്. നമുക്ക് കറങ്ങട്ടെ ഗൈസ്. ഞാൻ പോയിട്ട് കണ്ടോ ഗൈസ്? ഇവിടെയൊക്കെ കണ്ടില്ലേ ഗൈസ്? നല്ല രസമുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്? അടിപൊളി ഗൈസ്. അയ്യോ ഗൈസ്, ഞാൻ ചളികൾ വീണിട്ട് ഗൈസ്. ഗൈസ് ഈ സാധനം ഇട്ടിട്ടാണ് കയറ്റാൻ പറ്റുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ വണ്ടി കയറില്ല ഗൈസ്. അവിടെ ലോക്കായി കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇത് നമ്മൾ ചളിയിലൊക്കെ കയറുമ്പോഴാണുള്ള സാധനമാണ്. അത് ഗൈസ് ഓഫാക്കി അറിയാതെ. ഓ ഗൈസ് പോകണ്ടില്ലേ ഗൈസ്. അപ്പോളേ വണ്ടി പോവുള്ളൂ ഗൈസ്, ചളി കൂടി പോവുകയാണെങ്കിൽ. ഓ ഗൈസ്, കുറച്ച് ഇവിടെ ടാസ്ക് ഉണ്ട് ഗൈസ്. കല്ലും ഇതൊക്കെ ഉണ്ട്. ഇതൊന്ന് ഓഫാക്കി നോക്കാം. അയ്യോ ഗൈസ്, ഇട്ടിടണം ഗൈസ്. നമുക്ക് ലേസ് മെല്ലെ മേലോട്ടൊന്ന് കയറ്റാം ഗൈസ്. അവിടെ നടക്കൂല ഗൈസ്. അയ്യോ ഗൈസ്, വീണ്ടും കണ്ടതിനെ അറിയാതെ കയറ്റി ഗൈസ്.
സാരല്ല ഗൈസ്, നമുക്ക് മേലേക്ക് തന്നെ കയറ്റാം. ഇനി ഇത് ഓഫാക്കണം ഗൈസ്, അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി കയറില്ല. ഈ 2 ഓപ്ഷനും വണ്ടി കയറാനാണ് ഗൈസ്. വണ്ടി കയറ്റത്ത് മാലൊക്കെ കയറുമ്പോൾ ഇടാനുള്ളതാണ്. ഈ വലിയ കയറ്റമൊക്കെ ഉണ്ടല്ലോ, ഈ വലിയൊരു കയറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന് കയറാനൊക്കെ ഇടാനുള്ളതാണ്. കണ്ടില്ലേ ഗൈസ്, അടിപൊളി ഗെയിമാണ് ഗൈസ്. നിങ്ങളെല്ലാവരും ഒന്ന് കയറ്റുക ഗൈസ്. ഇത് ഒന്നും കൂടി പറയണം ഗൈസ്. ഓ ഗൈസ്, ഗോൾഡൻ പൈസ ഇട്ടി ഗൈസ്. നമുക്കത് ഫുൾ എടുക്കണം ഗൈസ്, ഗോൾഡ് പൈസ. അയ്യോ ഗൈസ്, കുറച്ച് ഒറ്റൊന്ന് പോയെന്നുണ്ട് സാരില്ല ഗൈസ്. അതൊന്നും നമുക്ക് വിഷയമില്ലല്ലോ ഗൈസ്, നമുക്ക് ഇത്രയൊക്കെ മതി ഗൈസ്. നമുക്ക് ഗൈസ് കണ്ടില്ല ഗൈസ്, അടിപൊളി ഗെയിമാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നമുക്കതിൽ എന്തൊക്കെ ഓപ്ഷൻ വരും എന്ന് അറിയോ ഗൈസ്? നമുക്ക് ലേസ് ഒരു വണ്ടി ചളിയിലൊക്കെ പെട്ട് കുടുങ്ങുകയാണെങ്കിൽ ലേസ് അതിനെ രക്ഷിക്കാൻ ഒരു ഓപ്ഷനൊക്കെ വരും ഗൈസ്. ഈ കയറൊക്കെ കേട്ടോ ഗൈസ്, അതിന് ആവശ്യമുള്ളത് കയറൊക്കെ പിടിച്ച് വലിച്ച് രക്ഷിക്കാനൊക്കെ പറ്റും ഗൈസ്. ഇത്രയും ഉണ്ട് ഗൈസ് ഇതിൽ. നിങ്ങൾ കയറ്റിയൊക്കെ ഗൈസ് ഇത്. എന്നിട്ട് നമുക്ക് വുഡൊക്കെ കൊണ്ടുപോയി ഇത്തിരി സ്ഥലത്തൊക്കെ നമുക്ക് പോയി വെക്കാനൊക്കെ പറ്റും ഗൈസ്. നല്ല രസമുള്ള ഗെയിമാണ് ഗൈസ്. ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയണേ ഗൈസ്, കയറ്റോ ഗൈസ്. നിങ്ങൾ ശരിക്കും സത്യം കയറ്റൊക്കെ ആണെങ്കിൽ വിശ്വസിച്ചാൽ മതി ഗൈസ്. നിങ്ങളൊക്കെ കയറ്റോ ഗൈസ് നിങ്ങളൊക്കെ, എന്നിട്ട് പറയീസ് എങ്ങനെയുണ്ട് അത്. ഇതിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഗെയിമാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.